ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ സീറ്റ്കോള് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിൻ്റെ പാർട്ട് ടു ആയിട്ട് ചെയ്യാൻ വേണ്ടിയാണ്. കാരണം അന്ന് വർക്ക് ചെയ്ത് ഫുള്ള് തീർക്കാൻ പറ്റിയില്ലായിരുന്നു. ഇതുണ്ടല്ലോ, ഞാൻ MC-യിലേക്ക് ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. സെറ്റാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MC-യിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കുറച്ച് കട്ടിങ് പോലെ ഉണ്ടായിരുന്നു. ഇനി ഇത് പേപ്പർ പിടിച്ച് ലെവൽ ചെയ്യണം, ഫുള്ള് ലെവൽ ചെയ്യണം. ഞാൻ കാണിച്ചില്ല, ഫുള്ള് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കാണിച്ചിരാം. സീറ്റ്കോള് ഇവിടെയൊക്കെ ഞാൻ പുട്ടിയിട്ടായിരുന്നു, പക്ഷേ ഈ പുട്ടി കണ്ടു പൊളിഞ്ഞു പോയതുണ്ടോ. ഇതൊക്കെ ഒന്ന് പേപ്പർ അടിച്ച് ലെവൽ ചെയ്യണം. ഫുള്ള് ഫുള്ളൊന്ന് ലെവൽ ചെയ്തിട്ട് നമുക്ക് പെയിൻ്റ് അടിക്കാം. ഇനിയിപ്പോൾ പൊട്ടിയിട്ട് ഇന്ന നിൽക്കത്തില്ല, അതാണ് പ്രശ്നം. ഇവിടെയൊക്കെ കുറച്ചും കൂടെ ലെവൽ ചെയ്യാനുണ്ട്. ഇതുണ്ടോ, അപ്പോൾ നമുക്ക് വർക്കിലേക്ക് പോവാം. ആദ്യം ഫുള്ളൊന്ന് പേപ്പർ പൊടിക്കാം നമുക്ക്. ഇത് ഈ MC-യിലൊക്കെ ഒന്ന് ലെവൽ ചെയ്യട്ടെ. ഗൈസ്, നമ്മളപ്പോൾ പേപ്പർ പൊടിക്കാൻ പോവാണ്. അപ്പോൾ ഒത്തിരി തരിയുള്ള എടുത്ത് ചെയ്യല്ലേ. കാരണം ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പേപ്പറിൻ്റെ ഒരു സെറ്റപ്പാണ്. പേപ്പർ എന്ന് പറഞ്ഞാൽ ഇത്തിരി കട്ടി കൂടിയ, എന്താ പറയുക, മൾട്ടിവുഡിനേക്കാളും കുറച്ചും കൂടെ കുറഞ്ഞു. മൾട്ടിവുഡല്ല, അതിൻ്റെ ആ ഒരു മെറ്റീരിയൽ പോലത്തെ ആണ്, പക്ഷെ അത്രയും കട്ടിയില്ല. അപ്പോൾ ഇത് നല്ല തരിയുള്ള പേപ്പർ ഇട്ട് പിടിച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഇതായിപ്പോവും, കീറിപ്പോകുന്ന പോലെ ആവും. അപ്പോൾ നമുക്ക് അത്യാവശ്യം തരി കുറഞ്ഞ പേപ്പർ ഇട്ട് നൈസായിട്ടൊന്ന് പിടിക്കാം. എന്നിട്ട് ഇതിലേയും തരി കുറഞ്ഞ പേപ്പർ ഇട്ട് നമുക്ക് സ്മൂത്താക്കണം. ഞാൻ ഇത്ര വെച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കൺഫേ ഇതായിട്ട് ചെയ്യാൻ വേണ്ടിയാണ്. വണ്ടിയെ വെച്ച് ചെയ്യുവാണെങ്കിൽ അവിടെ കറക്റ്റ് ഫിറ്റായിട്ട് ഇരുന്നോളൂ. അതുകൊണ്ടാണ് ഗായ്സ്, ഞാൻ കുറച്ച് ലാഗ് അടിപ്പിക്കുന്നില്ല. ഞാനിത് ഫുള്ളൊന്ന് സെറ്റ് ചെയ്ത് തരാം ഒന്ന് പേപ്പർ പിടിച്ച്. ഇതിപ്പം ഇത്രയും തരി കൂടിയ പേപ്പറാണ്, ഇതിൻ്റെയും തരി കുറഞ്ഞ പേപ്പർ ഇട്ട് പിടിക്കാം. എന്നാലേ കുറച്ചും കൂടെ സ്മൂത്ത് ആവുള്ളൂ. അതിപ്പം വാട്ടർ പേപ്പറാണ്, അപ്പം നമ്മളെ വെള്ളം കൂട്ടി സെറ്റ് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ സ്മൂത്തായിട്ട് കിട്ടും. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് പെയിൻ്റ് അടിക്കുന്ന ഒരു സെറ്റപ്പ് ആകുമ്പോൾ തന്നെ നമുക്ക് കാണിക്കാം. ഒത്തിരി ലാഗ് അടിപ്പിക്കുന്നില്ല. ഗായ്സ്, നമ്മൾ ഒന്നുകൂടെ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടിട്ടുണ്ട്. കാരണം MC-യിൽ ഇട്ട് ലെവൽ ചെയ്താലും കുറച്ചൊക്കെ തരിപ്പും മുഴപ്പും പോലെ വരും. അപ്പോൾ അതിൻ്റെ പുറമെ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടിട്ടുണ്ട്. ഇതൊന്ന് നൈസ് ഏറ്റവും തരി കുറഞ്ഞ പേപ്പർ ഇട്ടൊന്ന് ലെവൽ ചെയ്യണം. ഇതിൻ്റെ പുറമെ ഒന്നുകൂടെ ചെറുതായിട്ട് പൊട്ടിയിടേണ്ടി വരുമെന്ന് എനിക്ക് തോന്നേ. ഇത്തവണ ഫുള്ള് കൂട്ടിയിട്ടില്ല, നമ്മൾ ആ MC-യിൽ തേച്ച ആ ഒരു ഭാഗം മാത്രം പൊട്ടിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം പേപ്പർ പിടിച്ചൊന്ന് ലെവൽ ചെയ്യണം, എന്നാലേ ഒരു ഏകദേശം ഒരു നല്ല ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. ഗായ്സ്, അപ്പോൾ നമ്മൾ എല്ലാം ഒന്ന് ഫിനിഷാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് പെയിൻറ്റിങ് മാത്രം. ഫുൾ പൊട്ടിയിട്ട് ലെവൽ ചെയ്തിട്ടുണ്ട്, വലിയ കുഴപ്പമില്ലാത്ത രീതി. ഇപ്പോൾ നമുക്ക് പെയിൻറ്റിങ്ങിലേക്ക് പോവാം. അന്നത്തെ പോലെ തന്നെ 5mm വൈറ്റ് പെയിൻറ്റ് എപ്പോഴും അടിക്കുമ്പം അകത്ത് വെച്ചടിക്കുക. ഒന്ന് രണ്ടുമൂന്നെണ്ണം കുലുക്കണം കേട്ടോ. നല്ല കാറ്റ to me, this is what precious, yeah, in my soul, man, I can feel it, so every single breath, man, I just gotta go and kill it, man, I gotta be the kid, I could be the guy taking you wild, I could be the villain, but good as a kid, lately I'm painting my path on my way, yeah, I got no time that I can waste, so I've been sitting in this space, yeah, making rest of these days. അപ്പോൾ ഗൈസ്, വൈറ്റ് അടിച്ച് അണ്ടർകോട്ട് അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കുഴപ്പമില്ല, ചെറിയ ചെറിയ തരികളുണ്ട്, പക്ഷേ ഒരു പരിധിയുണ്ട് ഈ ഒരു മെറ്റീരിയലെ പൊട്ടിയിട്ട് സെറ്റാക്കാൻ. അപ്പം അത്യാവശ്യം കുഴപ്പമില്ല. ഇനിയിപ്പോൾ അടുത്ത് റെഡ് അടിക്കണം, ഇതൊന്ന് ഉണങ്ങി സെറ്റായിട്ട് വേണം. അപ്പോൾ അത് കഴിഞ്ഞാൽ റെഡ് അടിക്കാൻ ബന്ധനം കാണാം നമുക്ക്. അപ്പോൾ ഗായ്സ്, നമ്മൾ വൈറ്റ് ഏകദേശം ഉണങ്ങി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് റെഡ് അടിക്കണം. ഇത് 7mm, ഞാൻ നേരത്തെ പറഞ്ഞുള്ള ആ സെയിം റെഡ് തന്നെയാണ്. നമുക്ക് നോക്കാം കളർ കറക്റ്റ് ടോൺ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അപ്പം അടിച്ച് നോക്കാം. അപ്പോൾ ഗായ്സ്, നമുക്ക് റെഡ് അടിക്കാം 7mm സ്പ്രേ പെയിൻറ്റ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അകത്തി വെച്ചടിക്കുക.
എന്നേക്കുന്നത് 7mm അല്ലെങ്കിലും കുറച്ച് ക്വാളിറ്റി ഉള്ള സാധനമാണ്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അത്യാവശ്യം അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അത് കളർ കണ്ട കറക്റ്റ് അറിയത്തില്ല, വലിയ കുഴപ്പമില്ലാത്ത റെഡാന്ന് തോന്നുന്നു. കറക്റ്റ് റെഡ് കിട്ടിയെന്ന് തോന്നുന്നു. മൂന്നിൻ്റെ ഉണങ്ങിയിട്ട് ഞാൻ വണ്ടി തിരിച്ചിരിക്കുന്നു. അപ്പോൾ ഗൈസ് ചെറിയൊരു വീഡിയോ ഒക്കെ കണ്ടല്ലോ. അപ്പോൾ സീറ്റ്കോൾ ഇതാണ്, ഏകദേശം കറക്റ്റ് ടോൺ കിട്ടിയിട്ടുണ്ട്. പെയിൻ്റ് അടിച്ച് നല്ല രീതിയിൽ ക്ലിയർ ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പം ഈ പെയിൻറ്റിനേക്കാളും കുറച്ചും കൂടെ ക്ലിയറിൻ്റെ ഫിനിഷിങ് കൂടി നിൽക്കുക. കാരണം അത് ഇന്ന് അടിച്ചുകൊണ്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ ഒരു നല്ല രീതിയിൽ സിങ്കായി നിന്നോളും. പിന്നെ വണ്ടിയുടെ ഓവറോൾ ലുക്ക് ഒന്ന് നിങ്ങളൊന്ന് കണ്ടിട്ട് പറയണേ, എങ്ങനെ ഉണ്ടെന്ന്. ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ നമ്മുടെ ഈ ഫുട്ട്രസ്റ്റും ബാഗിലത്തെ മഡ്ഗാർഡും ഒക്കെ ഒന്ന് ഊരിയത്. അതൊക്കെ ഊരിയാലേ അതിൻ്റെ ഒരു ഭംഗി അറിയത്തുള്ളൂ. പിന്നെ ബാഗിലത്തെ നമ്പർ പ്ലേറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്, അതും കൂടെ ഊരിക്കുന്നത് ശരിയാവില്ല. അതുകൊണ്ടാണ് അപ്പം വണ്ടിയുടെ ലുക്കും നോക്കണം, എന്നിട്ട് നിങ്ങളൊന്ന് പറയണം എങ്ങനെ ഉണ്ടെന്ന്. ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി കുറച്ച് പരിപാടിയുണ്ട്, എൻ്റെ അത് റാപ്പിംഗ് ഉണ്ട്, ചെറിയ ചെറിയ പരിപാടികൾ ഇനിയും ഉണ്ട്. അതൊക്കെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് വരാം. ഗായ്സ് ഇനി അടുത്ത് ഇതിൻ്റെ അത് കുറച്ചൊരു മോഡിഫിക്കേഷൻ വരുന്നുണ്ട് ഹെഡിൻ്റെ ഭാഗത്ത്. ഈ ഹെഡിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ കുറച്ച് ഡിസൈൻ മാറ്റുന്നുണ്ട്. ഈ ഒരു പീസൊക്കെ മാറ്റിയിട്ട് ഇവിടെ കുറച്ച് വേറൊരു ലുക്കിലേക്ക് ഈ പാർക്ക് ലൈറ്റൊക്കെ മാറും. അത് അടുത്ത വീഡിയോ വരുന്നുണ്ട്. അതും കൂടെ വന്ന് കഴിഞ്ഞാൽ വണ്ടി വേറെ ലെവലാവും. വണ്ടിയുടെ ആ ഫ്രണ്ടിലത്തെ വ്യൂ തന്നെ മാറിപ്പോവും, ആ ഷേപ്പ് തന്നെ. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സീറ്റ് കോൾ എങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്, അപ്പോൾ അടുത്ത റാപ്പിംഗ് ഉണ്ട്, റാപ്പിംഗ് ഉടനെ കാണും. അപ്പം ഇതാണ് ടോട്ടൽ വ്യൂ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ ഇതുപോലെ അടിപൊളി മോഡിഫിക്കേഷനൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ഇനി ഈ വണ്ടിയെ തന്നെ കുറേ കുറച്ചും കൂടി വർക്കൊക്കെ ഉണ്ട്. അപ്പം മറക്കാതെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പൊളി സാധനങ്ങളൊക്കെ ഇറക്കാൻ പറ്റുള്ളൂ. അടുത്ത വീഡിയോ ഇത്രേ ഉള്ളൂ. സീറ്റ് കോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നത്. എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് അത് ഉണ്ടാക്കുന്ന ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം അത് രണ്ട് പേര് വേണം സെറ്റ് ചെയ്യണമെങ്കിൽ. അതുകൊണ്ടായിരുന്നു അത്യാവശ്യം ഫിനിഷിങ് കിട്ടിയിട്ടുണ്ട്. അപ്പം വേറെ സീറ്റ് കോൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊരു വീഡിയോ ആയിട്ട് ഇറക്കാം. പിന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കറക്റ്റ് ഞാൻ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.